കൺസ്ട്രക്ഷൻസ് എക്യുപ്മെന്റ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷൻ ജില്ലാ പ്രവർത്തക യോഗം പെരുമ്പാവൂരിൽ നടന്നു. മണ്ണുമാന്തി യന്ത്രങ്ങളുടെ ഉടമകളും തൊഴിലാളികളുമടക്കമുള്ളവർ പങ്കെടുത്തു. ഈ മേഖല നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ച് യോഗം ചർച്ച ചെയ്തു. കേരളത്തിലെ നിർമ്മാണ മേഖലയിൽ തുടക്കം മുതൽ ഒടുക്കം വരെ പ്രമുഖ പങ്കുവഹിക്കുന്ന അവശ്യ ഘടകങ്ങളിലൊന്നാണ് മണ്ണുമാന്തി യന്ത്രങ്ങൾ. ഇത്തരം യന്ത്രങ്ങൾ പ്രവർത്തിപ്പിക്കുന്നവരും ഇതിന്റെ ഉടമകളും നേരിടുന്ന ഗുരുതരമായ പ്രശ്നങ്ങൾ ഇപ്പോൾ വളരെ വലുതുമാണ്. അസംഘടിതരായ ഇക്കൂട്ടരെ സംഘടിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കൺസ്ട്രക്ഷൻസ് എക്യുപ്മെന്റ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷൻ എന്ന സംഘടന 2016 രൂപം കൊണ്ടതും. ഈ സംഘടനയുടെ എറണാകുളം ജില്ലാ പ്രവർത്തക യോഗം കഴിഞ്ഞ ദിവസം പെരുമ്പാവൂരിൽ നടന്നു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഉടമകളും പ്രവർത്തകരും ഇതിൽ പങ്കാളികളായി. പ്രവർത്തക യോഗം സംസ്ഥാന ജനറൽ സെക്രട്ടറി കാടാച്ചിറ ബാബു ഉദ്ഘാടനം ചെയ്തു. സ്വയം തൊഴിൽ കണ്ടെത്തിയ നമുക്ക് തൊഴിൽ സുരക്ഷ ലഭിക്കുവാൻ വേണ്ട മാർഗങ്ങൾ നമ്മുടെ സംഘടന സ്വീകരിക്കും. അത് സ്വീകരിക്കുമ്പോൾ അതിന്റെ പിന്നിൽ അടിയുറച്ച് നിന്നുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഉണ്ടാകണം എന്ന് മാത്രമാണ് എനിക്ക് ആമുഖമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. ഞാനിവിടെ സൂചിപ്പിച്ചു, 2008 വരെ നമുക്ക് പട്ടുമെത്ത വിരിച്ച പരവതാനികളായിരുന്നു. പക്ഷെ 2008 എന്ത് സംഭവിച്ചു നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇത് മിക്കവർക്കും അറിയാവുന്ന കാര്യമാണ്. 2008 കേരളം നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം കൊണ്ടുവന്നു. ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് നാസർ ഫൗസിയ അധ്യക്ഷത വഹിച്ചു. ജില്ലാ മേഖലാ ഭാരവാഹികളായ TM ജിൻസാദ്, VH ഷഫീഖ്, TL ജയ്ഫർ, KP ഷംസുദ്ദീൻ തുടങ്ങിയവരും സംസാരിച്ചു. മെട്രോ ന്യൂസ്, പെരുമ്പാവൂർ.